ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ സിലബസ് വന്നു, അതുപോലെ അതിന്റെ കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ്സുകൾ വന്നു, അതുപോലെ എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്തു December 16. അപ്പൊ ആ ഒരു എക്സാമിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും, അതുപോലെ നമ്മുടെ ക്രാഷ് കോഴ്സ് ആയിട്ടുള്ള 75 ഡേയ്സ് സ്റ്റഡി പ്ലാനും അതിന്റെ ഫ്രീ ക്ലാസ്സുകൾ എങ്ങനെ കിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളുമാണ് ഞാൻ ഇതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഡയറി ഫാം ഇൻസ്ട്രക്ടർക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും കൂടെ ഇത് ഷെയർ ചെയ്യുക. എല്ലാവരും പഠിക്കട്ടെ, എല്ലാവർക്കും ജോലി കിട്ടട്ടെ. നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ തുടങ്ങുവാണ്. ഒരു കാര്യം, ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്, നമ്മുടെ ജൂനിയർ ലാബ് അസിസ്റ്റന്റിന്റെ റിസൾട്ട് വന്നപ്പോൾ നമ്മൾ 20 ദിവസത്തെ ഒരു കുഞ്ഞു ക്രാഷ് കോഴ്സ് ആയിരുന്നു നമ്മൾ ചെയ്തത്. അതിൽ പഠിച്ചിട്ടുള്ള ഒരു 4-5 പേർക്ക് എക്സാം പാസ്സാവാൻ പറ്റിയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്, അവരൊക്കെ അറിയിച്ചിരുന്നു. അപ്പൊ നിങ്ങളും ഇനി അടുത്ത ഡയറി ഫാം ഇൻസ്ട്രക്ടർ എന്നുള്ള പരീക്ഷയിൽ നിങ്ങളും ആയിരിക്കണം വിന്നേഴ്സ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം. കാരണം നമുക്ക് ചെറിയൊരു സിലബസ് ആണ് തന്നിരിക്കുന്നത്. അപ്പൊ അതിൽ വെച്ചിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചെടുക്കാൻ പറ്റും. എന്നാലും അപ്പോഴുള്ള ഏറ്റവും എല്ലാവർക്കും ഉള്ള ഒരു വലിയൊരു പേടി എന്താണെന്നറിയോ, ഈ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എന്നൊക്കെ പറയുമ്പം ഇനിയിപ്പോ ഞങ്ങൾ പശുവിനെ പിടിക്കാനൊക്കെ പോവേണ്ടി വരുമോ, ഇനി പശുവിന്റെ വല്ല ട്രീറ്റ്മെന്റ് ഒക്കെ ആയിരിക്കുമോ? അങ്ങനെയല്ല. നമ്മുടെ ഈ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഒക്കെ പോലെയുള്ള കാര്യങ്ങളല്ല നമ്മൾ ഇതിന് ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നത്, എനിക്ക് അറിയാവുന്നത് വെച്ചിട്ട് ഞാൻ പറയുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഒരുപാട് കോപ്പറേറ്റീവ് സൊസൈറ്റീസും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ഒരു ഡയറി ഫാമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതുണ്ട്. അതുപോലെ നമ്മുടെ ഡയറി ഫാം കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെന്റിൽ നിന്ന് ഒരുപാട് പണം ഒക്കെ കൊടുക്കുന്നുണ്ട്. അവരുടെ സഹായധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ മേൽനോട്ടം, അതുപോലെ കോപ്പറേറ്റീവ് സൊസൈറ്റീസിലെ പരിപാടികളുടെ അവർക്ക് കൊടുക്കുന്ന ലോൺ സാങ്ഷൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാനുണ്ട് ഓഫീസ് വർക്കായിട്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അല്ലാതെ പിന്നെ അതുപോലെ നമുക്കറിയാം അല്ലെ, ഡയറി ഫാം കൺസ്ട്രക്ട് ചെയ്യാനുള്ള ധനസഹായമൊക്കെ കൊടുക്കുമ്പോൾ നമുക്കറിയണം അവർക്ക് അങ്ങനെ ഒരു ലാൻഡ് ഉണ്ടോ, കൺസ്ട്രക്ട് ചെയ്യാനുള്ള ലാൻഡ് ഉണ്ടോ, അല്ലെങ്കിൽ അവർക്ക് ആദ്യമേ ഫാം ഇല്ലാത്തതാണോ, അതിൽ വളർത്താനുള്ള പശുക്കളുണ്ടോ എന്നൊക്കെ നമുക്കറിയണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിനൊക്കെ ഒരു മേൽനോട്ടം വഹിക്കുക, അതൊക്കെ ചെന്ന് നോക്കുക എന്നൊക്കെയുണ്ട്. പക്ഷെ നമുക്ക് ഫീൽഡ് വർക്കും കുറച്ചുണ്ടാവും. അതിന് 3 ദിവസമൊക്കെ നമ്മൾ ഓഫീസിലാണെങ്കിൽ 3 ദിവസം നമ്മൾ പുറത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റികളിലൊക്കെ പോവേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അതാണ് ഈ ഒരു ജോലി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് പറയാം, ഡയറി ഫാം ഇൻസ്ട്രക്ടർ നമ്മൾ 16-ാം തീയതി നടക്കുന്ന എക്സാം എന്ന് പറയുന്നത് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടക്കുന്ന ഒരു എക്സാം ആയിരിക്കും. അപ്പൊ ഇത് എന്ന് പറയുന്ന കാറ്റഗറി നമ്പർ 691/2022 2022. അത് എന്ന് പറയുന്നത് നമ്മുടെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് എല്ലാവർക്കും ഉള്ള. പിന്നെ അതുപോലെ അതിന്റെ കൂടെ നടക്കുന്ന എക്സാം തന്നെയാണ് 419/2022. അത് പക്ഷേ SC/ST-കാർക്ക് മാത്രമായിട്ടുള്ളതായിരിക്കും. അപ്പൊ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് 16-ാം തീയതിയാണ്. നമുക്ക് കൺഫർമേഷൻ കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ, കുറച്ച് ദിവസമായി കൺഫർമേഷൻ കൊടുക്കാൻ വന്നിട്ട് 22-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു. ഇത് മറക്കാതിരിക്കുക. 11-ാം തീയതി വരെയാണ് നമ്മുടെ എക്സാമിന്റെ കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. 2-ാം തീയതി മുതൽ നമുക്ക് അഡ്മിഷൻ ടിക്കറ്റ് അവൈലബിൾ ആവും. അതുപോലെ നമ്മുടെ ഈ എക്സാം എന്ന് പറയുന്നത് OMR എക്സാം അല്ല, നമ്മൾ സാധാരണ എഴുതുന്ന PSCന്റെ എക്സാം പോലെയുള്ള OMR എക്സാം അല്ല, ഓൺലൈൻ OMR ടെസ്റ്റ് ആണ്. അപ്പൊ ഈ ഓൺലൈൻ OMR ടെസ്റ്റ് എന്താന്ന് പറയുമ്പോൾ പേടിക്കേണ്ട, ആരും ഒരു പേടിയും പേടിക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൺലൈൻ OMR ആണ് കുറച്ചും കൂടി സിമ്പിൾ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ OMR-ൽ കറപ്പിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പം വരുന്ന മിസ്റ്റേക്ക് ആണ്, ഒന്ന് നമ്മൾ വിട്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാതെ ആ ഒരു എക്സാം ടെൻഷനിൽ എഴുതുമ്പോൾ അത് ചിലപ്പോൾ നമ്മൾ കറപ്പിച്ചത് ഒന്നും മുകളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്രയും മാർക്ക് പോവും. അങ്ങനെ തെറ്റിപ്പോയാൽ ഉള്ള ഡിലീഷൻ, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് നമുക്ക് OMR-ൽ വരും. പക്ഷെ ഈ ഒരു പ്രശ്നമൊന്നും എവിടെ വരുന്നില്ല, നമ്മൾ ഓൺലൈൻ OMR-ൽ വരുന്നില്ല. കാരണം അവിടെ ആകെ ഒറ്റൊരു ക്വസ്റ്റിനെ കാണിക്കുള്ളൂ, ഒറ്റൊരു OMR-ഏ നമുക്ക് കാണത്തുള്ളൂ. അപ്പൊ ആ ഒരു ക്വസ്റ്റിന്റെ കാര്യം മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, അവിടെ ടൈപ്പ് ചെയ്താൽ മതിയാവും, അവിടെ ബബിൾ ചെയ്താൽ മതിയാവും. പിന്നെ ചില സ്ഥലത്ത് നമുക്കറിയാം, ചില SSC മാത്രമല്ല, നമ്മൾ പിന്നെ ഈ എൻട്രൻസ് എക്സാമുകളൊക്കെ എഴുതുന്ന കുട്ടികൾക്ക്, എഴുതിയിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും. നമ്മുടെ നീറ്റ് എക്സാം പോലെയുള്ള എക്സാമുകൾക്കൊക്കെ
അവിടെ 2-3 ഓപ്ഷൻ ഉണ്ട്. അന്ന് എല്ലാ എക്സാമിനും കൂടി ഞാൻ ഇതുവരെ നമ്മുടെ PSCയുടെ കേരള PSCയുടെ ഓൺലൈൻ OMR ടെസ്റ്റ് ഞാൻ എഴുതിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അല്ലാതെ നമ്മുടെ നീറ്റ് എക്സാം ഒക്കെ എഴുതുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം എയിംസ് ഒക്കെ എഴുതിയവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും. അപ്പൊ അതിലെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് OMRന് ഒരു 4-5 കളർ കോഡ് ഉണ്ട്. അപ്പൊ അതില് 4 കളർ, ഒരു കളർ കോഡ് എന്ന് പറയുന്നത് അവർക്ക് നമ്മൾ മുമ്പേ നമുക്ക് ഇൻസ്ട്രക്ഷനിൽ അത് വായിക്കാൻ കിട്ടും. അപ്പൊ ആ ഒരു കളർ കോഡിൽ ഉള്ള ഇത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും അറിയില്ല അല്ലെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കത് പിന്നീട് നമുക്കൊന്ന് വന്ന് മാറ്റി എഴുതാനുള്ള ഓപ്ഷനുള്ള കളറും ഉണ്ട്. ഓക്കെ, അപ്പൊ അത് വെച്ചിട്ടൊക്കെ നമുക്ക് സംശയമുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ബബിൾ ചെയ്യാം. എന്നിട്ട് ലാസ്റ്റ് എത്തുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് അയ്യോ എങ്ങാനും ഇത് തെറ്റാണോ, ഇതല്ലായിരുന്നു ശരി എന്ന്. നമുക്ക് ചിലപ്പം വേറൊരു ക്വസ്റ്റ്യൻ ഒക്കെ കാണുമ്പോൾ നമുക്ക് PSCയിൽ തന്നെ അങ്ങനത്തെ ഒരുപാട് വന്നിട്ടുണ്ട് അല്ലെ. മുകളിൽ തന്ന ക്വസ്റ്റ്യൻ്റെ തന്നെ വേറൊരു വേർഷൻ താഴെ റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് മുകളിലത്തെ ആ ക്വസ്റ്റ്യൻ എന്തായിരുന്നു, അത് കറക്റ്റ് അല്ലായിരുന്നു എന്നുള്ള ആ ഒരു ഇത് നമുക്ക് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റി എഴുതേണ്ട ഒരാഗ്രഹം നമുക്ക് തോന്നും. അപ്പൊ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഈ ഓൺലൈൻ OMRൽ നമുക്ക് വരുത്താനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഇതിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 1 മണിക്കൂർ 30 മിനിറ്റ് ആണ്. 1.5 മണിക്കൂറാണ് നമ്മുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ സിലബസ്. ഇതുവരെ നമുക്ക് സിലബസ് വന്നില്ല എന്നുള്ള പ്രശ്നമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഒക്കെ സിലബസ് വെച്ച് നോക്കുമ്പോൾ ഈ 80 മാർക്ക് നമ്മുടെ പുറമേയുള്ള ക്വസ്റ്റ്യൻസും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോ, മാത്സിൽ നിന്നും പിന്നെ അതുപോലെ ഡയറി സയൻസും കൂടിയുള്ളതും പിന്നെ ഈ 80 മാർക്ക് ഏത് വരും എന്നുള്ളതാണ്. ഒന്നുകിൽ GK വരുമോ, പിന്നെ IT വരുമോ, ഇംഗ്ലീഷ് വരുമോ, മലയാളം വരുമോ, ഏതാണെന്നുള്ളത് നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ അതായിരുന്നു ഇതുവരെയുള്ള നമുക്ക് വരുന്ന ഒരു അനിശ്ചിതത്വം എന്ന് പറഞ്ഞത്. പക്ഷെ ഇപ്രാവശ്യം സിലബസ് വന്നപ്പോൾ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് 5 കാറ്റഗറിയിലും 20 മാർക്ക് വീതം വെച്ചിട്ട് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് അതുപോലെ ഡയറി സയൻസ് ഇതിനെല്ലാത്തിനും കൂടെ 20 മാർക്ക് വെച്ചിട്ട് വീതിച്ചിട്ട് 100 മാർക്ക് സിമ്പിൾ ആയിട്ട് വാങ്ങാൻ കഴിയുന്ന രീതിയിലാണ് പിന്നെ ഈ ഒരു സിലബസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ സാധാരണ PSCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്കും ഇതിൽ മുൻതൂക്കമില്ല. ഇപ്പൊ നിങ്ങൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ എന്താണോ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അത് തന്നെ ബാക്കിയുള്ളവർക്കും അറിയത്തുണ്ടാവുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫിസിക്സ്, കെമിസ്ട്രി, ബയോ പഠിച്ചു തുടങ്ങാത്തവരെ സംബന്ധിച്ചിടത്തോളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ശരിക്കും 75 ചാപ്റ്റേഴ്സ് ആണ് ഉള്ളത്. അപ്പൊ ശരിക്കും നമ്മുടെ കയ്യിൽ 75 ദിവസമുണ്ട്. നമുക്ക് പക്ഷെ അങ്ങനെ നമുക്ക് ഡിസൈഡ് ചെയ്യാനും പറ്റത്തില്ല. ഓരോ ദിവസം ഓരോ ചാപ്റ്റർ പഠിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് നടക്കത്തില്ല. പക്ഷെ കാരണം അപ്പൊ നമുക്ക് റിവിഷന് വേണ്ടിയിട്ട് സമയം തികയില്ല. അപ്പൊ എന്താ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്സിൽ നിന്നും 20 ക്വസ്റ്റ്യൻ, കെമിസ്ട്രിയിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ അങ്ങനെ പറയുന്നത്. അതുപോലെ നമ്മുടെ കുറച്ച് ചാപ്റ്റേഴ്സ് ഒക്കെ അവർ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മാത്സിലൊക്കെ ഇന്റഗ്രേഷൻ അങ്ങനെയുള്ള ഒരുപാട് ചാപ്റ്റേഴ്സ് അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, ഫിസിക്സിലാണെങ്കിലും അങ്ങനെ ഒരുപാട് ചാപ്റ്റേഴ്സ് നമുക്ക് ഒഴിവാക്കിയിട്ടുണ്ട്. അധികവും നമ്മുടെ എനിക്ക് തോന്നുന്നു +1 +1 ഇതാണ് കുറച്ചും കൂടെ ആയിട്ട് ഇതിലുള്ളത്. പിന്നെ ഒന്നുമില്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ എന്നാലും കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്സിലാണ് കമ്മ്യൂണിക്കേഷന്റെ ഒരു ഭാഗം തന്നെയുണ്ട്, അതില്ല. അതുപോലെ മാത്സിലാണെങ്കിൽ ഇന്റഗ്രേഷൻ ഇല്ല. കെമിസ്ട്രിയിലാണെങ്കിൽ ഒരുപാട് ചാപ്റ്റേഴ്സ് അവർ ഒഴിവാക്കിയിട്ടുണ്ട്. എല്ലാം കുറച്ചൊന്ന് കണ്ടൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇക്വിലിബ്രിയത്തിൽ നിന്നൊക്കെ 2 മാർക്സ് ആണുള്ളത്. പിന്നെ അതുപോലെ ഓർഗാനിക് കെമിസ്ട്രി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർഗാനിക് കെമിസ്ട്രി പക്കയായിരിക്കണം, അതുപോലെ പക്കയാവേണ്ട ഒരു ചാപ്റ്റർ ആണ് ബയോമോളിക്യൂൾസ് അവർ പറഞ്ഞിരിക്കുന്നത്. അതും വളരെ പക്കയായിരിക്കണം. പിന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നുണ്ടത് നമ്മൾ പഠിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്, NCERT-കൾ തീർച്ചയായും തപ്പി കണ്ടുപിടിക്കണം. പിന്നെ നമുക്ക് ബോട്ടണിയിലായാലും സുവോളജിയിലായാലും 10 മാർക്ക് വീതമാണുള്ളത്. അത് ഏകദേശം എല്ലാം തന്നെയുണ്ട്. അപ്പൊ ഇതാണ് മാത്സിൽ ആകെ ഇത്രയും പോർഷൻസേ അവർ പറഞ്ഞിട്ടുള്ളൂ. ഒന്നെന്ന് പറയുന്നത് സെറ്റ്സ് ആണ്, പിന്നെ പെർമ്യൂട്ടൻസ് ആൻഡ് കോമ്പിനേഷൻസ് ഉണ്ട്, പിന്നെ ഡെറിവേഷൻ ഉണ്ട്, ഡിഫറൻഷ്യബിലിറ്റി, കണ്ടിന്യൂറ്റി ഉണ്ട്, പിന്നെ പ്രോബബിലിറ്റി ഉണ്ട്,
പിന്നെ സീക്വൻസ് ആൻഡ് സീരീസ് ഉണ്ട്, റിലേഷൻ ആൻഡ് ഫംഗ്ഷൻ ഉണ്ട്, പിന്നെ മെട്രിക്സും ഡിറ്റർമിനൻസും ഉണ്ട്. ആകെ അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഇതെല്ലാം തന്നെ വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ +1 ചാപ്റ്റേഴ്സ് ആണ്. അപ്പൊ അത് നന്നായിട്ട് വളരെ ഡീപ്പായിട്ട് തന്നെ പഠിക്കുക. അപ്പൊ പഠിക്കുന്ന സമയത്ത് മാത്സ് ആണെങ്കിൽ നമ്മുടെ കീമിനനുസരിച്ച്, അല്ലെങ്കിൽ ജെഇന്റെ മെയിൻസിനോ അഡ്വാൻസിനോ അല്ല ഞാൻ പറയുന്നത്, ജെഇന്റെ പ്രിലിംസിനനുസരിച്ചിട്ട് വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ഫിസിക്സ് ആയിക്കോട്ടെ, ബാക്കിയെല്ലാം അതിന് ഞാൻ കാരണം പറയാം. ഓക്കെ, പിന്നെ ഡയറി ഡെവലപ്മെന്റിൻ്റെത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സിലബസ് ആണ്. ഓക്കെ, ഡയറി ഡെവലപ്മെന്റ് ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഒരു കുഞ്ഞു 2 ചാപ്റ്റർ വരുമ്പോഴേക്ക് തന്നെ, കുഞ്ഞു 2 ക്ലാസ് കഴിയുമ്പോഴേക്ക് ഈ ഒരു സെക്ഷൻ കഴിയും. പിന്നെ അടുത്തത് പറയുന്നത് മിൽക്ക് പ്രൊഡക്ഷൻ ആണ്. പിന്നെ അതുപോലെ ഡയറി പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഡയറി അവർക്ക് കൊടുക്കേണ്ട ഫീഡ്, അവരുടെ പിന്നെ എങ്ങനെയാണ് അവരുടെ ഫാം ക്രിയേറ്റ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ പഠിക്കേണ്ടത് മിൽക്കിനെ കുറിച്ചാണ്. പിന്നെ ഡയറി പ്രൊഡക്റ്റിന്റെ ടെക്നോളജിയെ കുറിച്ചാണ്. ഡയറി, പിന്നെ ഡയറി എക്കണോമിക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പിന്നെ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഇത് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഒരുപാടൊന്നുമില്ല. പക്ഷെ ഇതിൽ കുറച്ച് എന്തുണ്ട്, ടെക്നിക്കൽ ടേംസ് ഉണ്ട്. അതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ പിന്നെ ഡയറി ഫാമിനെ കുറിച്ചിട്ടൊന്നും അറിയാത്ത സാധാ സയൻസ് സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം അറിയാത്ത കുറച്ച് വേർഡ്സ് ഉണ്ടാവും, പിന്നെ ടെക്നിക്കൽ വേർഡ്സ് ഉണ്ടാവും, പിന്നെ ചില മെഷർമെന്റ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെയുള്ള മെഷർമെന്റ്സ് ഉണ്ടാവും. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും എന്നാൽ വളരെ പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയയും കൂടെയാണ് ഡയറി സയൻസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളോട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, പഠിക്കുമ്പോൾ പഠിക്കാനുള്ളത് കുറച്ചാണെങ്കിലും പഠിക്കുന്നത് എന്ത് ചെയ്യണം, വളരെ ഡീപ്പായിട്ട് തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 2017 ക്വസ്റ്റ്യൻ പേപ്പറും 2020 ക്വസ്റ്റ്യൻ പേപ്പറും നോക്കിയവർക്ക് മനസ്സിലാവും. കാരണം 2017 ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും ചെയ്തു നോക്കിയിട്ടുണ്ടെങ്കിൽ +1 +2 പഠിക്കുന്ന സമയത്ത് വലിയ കുഴപ്പമില്ലാതെ ഒരു 75% ഒക്കെ മാർക്ക് വാങ്ങി വന്ന ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മൾ എന്തായാലും പഠിച്ചിരിക്കുന്നത് ഡിഗ്രിക്ക് ഏതെങ്കിലും ഒരു സയൻസ് സബ്ജക്റ്റ് ആണെങ്കിൽ നമുക്ക് എന്തായാലും അറിയായിരിക്കും അല്ലെ, നമ്മൾ എന്തായാലും ഒരു സയൻസ് സബ്ജക്റ്റ് ആയിരിക്കും എടുത്ത്. നമ്മൾ എടുത്തിരിക്കുന്ന സയൻസ് സബ്ജക്റ്റിൽ ഒരെണ്ണം മെയിൻ സബ്ജക്റ്റ് ഉണ്ടാവും, 2 എന്തായാലും കോർ സബ്ജക്റ്റ് ഉണ്ടാവും. അപ്പൊ ഇതിൽ അത്രയും പഠിച്ചു കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിൾ ആയിട്ട് സാധാ PSC ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഒരു 40-45 മാർക്ക് സിമ്പിൾ ആയിട്ട് വാങ്ങാൻ കഴിയുന്ന ഒരു എക്സാം ആയിരുന്നു 2017 എക്സാം. പക്ഷെ അതിന് കട്ട് ഓഫ് 51 ഒക്കെ വന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ഒരു 55 മാർക്കെങ്കിലും വാങ്ങി നമുക്ക് അതിന്റെ മെയിൻ ലിസ്റ്റിൽ തന്നെ വരാൻ പറ്റുമായിരുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു ലിസ്റ്റിൽ ഒരു 55 മാർക്ക് വരുന്ന ആ ഒരു മെയിൻ ലിസ്റ്റിൽ നിങ്ങൾ വന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടുമായിരുന്നു. കാരണം 240-50 റേഞ്ചിൽ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. എന്നാൽ 2020 NCA കാറ്റഗറിയിൽ വരുന്ന എക്സാം നടന്നതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ 2017 ചില ക്വസ്റ്റ്യൻസ് നമ്മൾ റിപ്പീറ്റേഷനിൽ വന്നിട്ടുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. ചില ക്വസ്റ്റ്യൻസ് അങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പിന്നെ ചില ഇയേഴ്സും കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്തിട്ട് തന്നെ വന്നിട്ടുണ്ട്. ആ 2017 അരച്ചു കലക്കി കുട്ടികൾക്ക് എന്തായാലും ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം ചെയ്തവർക്ക് ഏകദേശം ഒരു 5-8 മാർക്ക് അതിൽ നിന്ന് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നന്നായി സ്റ്റാൻഡർഡൈസ് ചെയ്തു. നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു 2020. 2020 എക്സാം എഴുതിയ ഒരു കുട്ടിക്കും പഠിക്കാതെ പോയിട്ട് ഒരു 40 മാർക്ക് വാങ്ങാൻ കഴിയില്ലായിരുന്നു. ഓക്കെ, അപ്പൊ ഈ 2020 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മുടെ PSC മാറിയിട്ടില്ല. ഇപ്പോഴേക്ക് PSC ഒന്നും കൂടെ മാറി. ഇനി സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വരുന്ന സമയമായി. അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് നന്നായിട്ട് തന്നെ പഠിക്കണം. പഠിക്കുന്ന കാര്യങ്ങൾ നല്ല ഡീപ്പായിട്ട് പഠിക്കണം. ഒന്നുകിൽ ഒരു നീറ്റ്, ബാക്കിയുള്ള സബ്ജക്റ്റുകളൊക്കെ ഒരു നീറ്റ് ലെവലിലും, അതുപോലെ മാത്സും ഒക്കെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മുടെ എഞ്ചിനീയറിംഗിന്റെ JEE ലെവലും JEEന്റെ മെയിൻസ് ലെവലൊന്നും വേണ്ടെങ്കിലും പ്രിലിംസ് ലെവലെങ്കിലും നമ്മൾ എന്തായിരിക്കണം, അറിഞ്ഞിരിക്കണം. അവരിലെ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ കയ്യിൽ ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ആകെ 2-3 ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അത് വെച്ചിട്ട് നമ്മൾ അതിന്റെ OMR മാത്രം ചെയ്തുകൊണ്ട് നമുക്കൊന്നും നേടാൻ കഴിയില്ല. അപ്പൊ നമുക്ക് വേണ്ടത് എപ്പോഴും നടന്ന എക്സാമുകളുടെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ
കളക്ട് ചെയ്തിട്ട് നീറ്റിന്റെയും ജെഇയുടെയും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെയും കളക്ട് ചെയ്ത് അത് ചെയ്ത് പഠിക്കുക. അതാണ് നമ്മുടെ മുമ്പിലുള്ള ഏക വഴി. നമുക്കിതിന് നല്ലൊരു സ്കോർ വാങ്ങി ഇനിയും, കാരണം എന്താ വെച്ചാൽ 2017 ഇതിലെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് നടന്നത്. അപ്പൊ അത്രയും ഗ്യാപ്പ് വന്നല്ലേ 2023 ആകുമ്പോഴേക്ക്. 5-6 വർഷത്തെ നമുക്ക് എന്ത് ചെയ്തു, ഗ്യാപ്പ് കിട്ടി. അപ്പൊ ഈ ഗ്യാപ്പിനിടയിൽ അവർ 200 സംതിങ് ആളെ അഡ്വൈസ് കൊടുത്തു, അതിൽ പ്ലേസ്മെന്റ് നടന്നു. അങ്ങനെയാകുമ്പോൾ നമുക്കും അങ്ങനെ ഒരു ചാൻസ് ആണ്. ഈ ഒരു ലിസ്റ്റ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കും എന്തായാലും ഒരു 4-5 വർഷം ഉണ്ടാവും. നമുക്ക് ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി ഉണ്ടാവും. അതിനിടയിൽ നമുക്ക് എന്ത് ചെയ്യണം, പ്ലേസ്മെന്റ് കിട്ടുകയും വേണം. നമുക്ക് അടുത്ത ഒരു വർഷത്തിൽ തന്നെ കിട്ടണമെങ്കിൽ നമ്മൾ അധ്വാനിച്ച് നന്നായി ഈ ഒരു 75 ദിവസം ചെലവഴിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, ഇത്രയാണ് നമ്മുടെ സിലബസിനെ കുറിച്ചും ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ അതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. ഇനി പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് ആണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒക്ടോബർ 1 മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ പഠനം ഒക്ടോബർ 1 മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഡിസംബർ 16 അവസാനിക്കുന്ന രീതിയിൽ 75 ഡേയ്സ് ഒക്കെ വരുന്ന ഒരു സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു 75ഓളം ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് വരുന്നത്. അപ്പൊ ഒരു ദിവസം ഒരു ചാപ്റ്റർ അല്ല, ഒരു ദിവസം 2 ചാപ്റ്റർ എന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഈ ഒരു ദിവസം 2 ചാപ്റ്റർ എന്ന് പറയുന്ന ഒരു ലോങ് ചാപ്റ്ററും ഒരു ഷോർട്ട് ചാപ്റ്ററും കൂടെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായി പകുതി ദിവസം ഒരു 52-53 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏകദേശം നമുക്ക് ഈ സിലബസ് കവർ ചെയ്യാൻ കഴിയും. അതിനിടയിൽ നമുക്കൊരു റിവിഷൻ ഓരോ സൺഡേയ്സും എല്ലാ സൺഡേയ്സിലും നമുക്ക് റിവിഷൻ വെക്കണം. അതിന് പറ്റിയാൽ എനിക്ക് പറ്റുന്നത് പോലെ ചിലപ്പോൾ ഞാൻ എക്സാം ഇടും. ഇല്ലെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യണം, നിങ്ങൾ സ്വന്തമായിരുന്നു മുഴുവനായിട്ട് റിവൈസ് ചെയ്തിരിക്കണം. പിന്നെ അങ്ങനെയുള്ള ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഒക്ടോബർ 1 മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒക്ടോബർ 1 നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഡിസംബർ 16 വരെ ആയിരിക്കും. യൂട്യൂബിലാണ് നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സസ് ആണ്. യൂട്യൂബിൽ നിങ്ങൾക്ക് ക്ലാസ്സസ് കിട്ടും. ഈ യൂട്യൂബിൽ കിട്ടുന്ന ക്ലാസ്സസുകളിൽ ചിലത് ഞാൻ അതിലേക്ക് പറയുന്ന കാര്യങ്ങൾ ചിലത് സ്ലൈഡിൽ ഇല്ലെങ്കിൽ നിങ്ങൾ അത് അപ്പൊ തന്നെ എഴുതിയെടുക്കുക. സ്ലൈഡിലുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ എന്ത് ചെയ്യും, അതിന്റെ PDF ഫയല് നിങ്ങൾക്ക് പിന്നെ ടെലഗ്രാമിൽ നമ്മുടെ PSC എലിറ്റിന്റെ ഒഫീഷ്യൽ ചാനൽ വഴി ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾക്ക് തരുന്നതായിരിക്കും PDF. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ നന്നായി പഠിക്കുക, നന്നായി ശ്രമിക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള സിലബസ് ആണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ കഴിയും. നിങ്ങളുടെ കൂടെ എല്ലാത്തിനും എല്ലാ സബ്ജക്റ്റുകൾക്കും ഒരു ഡയറി ഫാമിന്റെ സ്പെഷ്യൽ ടോപ്പിക്ക് ഡയറി സയൻസ് മാത്രമല്ലാതെ എല്ലാ ടോപ്പിക്കിനെ വെച്ചിട്ടും ക്ലാസ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പൊ എനിക്ക് കഴിയുന്നിടത്തോളം ക്ലാസ്സുകൾ ഞാൻ ഇതിൽ നിന്ന് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പക്ഷേ ഒരു കാര്യം, ക്ലാസ്സസ് ഇടുമ്പോൾ എനിക്ക് മാക്സിമം റെസ്പോൺസ് കിട്ടണം നിങ്ങളുടെ കയ്യിൽ നിന്ന്. നിങ്ങൾ മാക്സിമം എല്ലാവരിലും ഷെയർ ചെയ്യുക, നിങ്ങൾ മാക്സിമം റെസ്പോണ്ട് ചെയ്യുക. അപ്പൊ അതിനനുസരിച്ച് എനിക്ക് എൻ്റെ കഴിവിൻ്റെ പരമാവധി ക്ലാസ്സുകൾ തരുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇടുമ്പോൾ ഒരു മിനിമം ഒരു 500-600 പേരെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, കാണണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കൊരു ഇതുണ്ടാവുള്ളൂ. ഈ ഒരു 500 പേര് കണ്ടതുകൊണ്ട് എനിക്ക് ഇതിന്ന് പിന്നെ കോടികൾ വാരാനോ ലക്ഷങ്ങൾ വാരാനോ അല്ലെങ്കിൽ ഒരു 1000 രൂപ പോലും എനിക്ക് കിട്ടത്തില്ല. അത് ഞാൻ ആദ്യം പറയാം, 1000 അല്ല, ഒരു 100 രൂപ പോലും കിട്ടില്ല. ഒരു 500 പേര് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു 100 രൂപ പോലും എനിക്ക് കിട്ടത്തില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന എഫേർട്ട് അത്രയും പേരിലെങ്കിലും എത്തിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ്. ഒന്നും നിങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിച്ചിട്ടല്ല, നമ്മൾ ഇത് എല്ലാവരിലേക്കും മാക്സിമം എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടാണ്. അപ്പൊ ഇത്രയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങളെ റെസ്പോൺസിനനുസരിച്ച് ഞാൻ എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ ഇടുന്നതായിരിക്കും. ഇത്രയാണുള്ളത്. ഓക്കെ, താങ്ക് യു വെരി മച്ച്.